അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുലു സലീമിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് 1-2 മിനിറ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി. നല്ല ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് സവാള വെച്ചിട്ട് ഒരു മസാല ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് 2 സവാള അരിഞ്ഞതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വഴന്നു വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കരിവേപ്പില ഇട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 1 സ്പൂൺ ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ടൊമാറ്റോ സോസ് ഞാൻ വീട്ടിൽ തന്നെ തക്കാളി പേസ്റ്റ് ആക്കിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കടയിൽ നിന്ന് മേടിച്ച് ടൊമാറ്റോ സോസ് ചേർത്താലും കുഴപ്പമില്ല. ടൊമാറ്റോ സോസിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, പിന്നെ ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നില്ല. അതാണ് ഈ ഒരു മസാലയുടെ കൂടുതൽ ടേസ്റ്റ്. മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് കുരുമുളക് പൊടിയും ഫ്ലേവറിന് നന്നായിട്ട് കുറച്ച് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ അത് ബ്രെഡിലാണ് എടുക്കുന്നത്. ഞാനിവിടെ കുറച്ച് ബ്രെഡ് സ്ലൈസ് എടുത്തിട്ടുണ്ട്. ബോക്സ് ഷേപ്പിലാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി ഓരോ സ്ലൈസ് ബ്രെഡും എടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന മസാലയിൽ നിന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ വേറെ സ്ലൈസ് ബ്രെഡ് വെച്ച് കൊടുക്കണം. അപ്പോൾ ആ ബ്രെഡ് നന്നായിട്ട് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ട് ഈ ബ്രെഡിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് വെള്ളം കൊണ്ടുവന്ന് തൊട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേറെ സ്ലൈസ് ബ്രെഡ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നന്നായിട്ട് സൈഡായിട്ട് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ എല്ലാം നമ്മൾ മസാലയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഫിൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ കൂടുതൽ ഓയിൽ ഒഴിച്ചിട്ട് ഡീപ് ഫ്രൈ ചെയ്യേണ്ട, ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് മൊരിപ്പിച്ചെടുത്താൽ മാത്രം മതി. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡിയായി കിട്ടും. അപ്പോൾ എല്ലാം ഞാൻ ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഇത്രയും ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ള പലഹാരമാണ്. ബ്രെഡും ഉള്ളിയും ഒക്കെ എല്ലാവരുടെയും വീട്ടിൽ